ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ജിഷി ക്രിയേഷൻസ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഹെൽത്തി ക്യാരറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ക്യാരറ്റ് വേണം. ക്യാരറ്റ് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ വേണം. ഇനി കപ്പലണ്ടി, കടലമിഠായി, അത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുന്തിരി, ഏലക്കാപ്പൊടി, പൊട്ടുകടല, ഇതൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് 1/2 ഗ്ലാസ് പാല്, നെയ്യ്, അമൂലിലെ മിഠായി മേറ്റ്, അത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് പാലിൽ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാനാണ്. ഇനി നമുക്ക് ക്യാരറ്റ് നമുക്കൊന്ന് ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ക്യാരറ്റ് മിക്സിയിൽ നമ്മൾ അരച്ചെടുത്താണ്. അതിലേക്ക് നമ്മൾ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം, നേരത്തെ എടുത്ത് വെച്ച പാൽ. പിന്നെ കുറച്ച് പാൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിരുന്നു, അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, നമുക്കത് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കാം. ഇനി പാത്രം നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്, അതിലോട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ആ നേരത്തെ എടുത്ത് വെച്ച കുറച്ചും കൂടി പഞ്ചസാര ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് 1 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിലോട്ട് നമുക്ക് നമ്മളത് നേരത്തെ എടുത്ത് വെച്ച ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ 2 സ്പൂൺ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച അമൂലിൻ്റെ മിഠായി മേറ്റ്, ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ജാറെടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരഞ്ഞാലേ ടേസ്റ്റ് വരുള്ളൂ. ഇനി അതിലൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഐസ്ക്രീം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് ബൂസ്റ്റ് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഐസ്ക്രീം സെറ്റായത് ഇട്ട് കൊടുക്കാം. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുന്തിരി, പൊട്ടുകടല, കടലമിഠായിൻ്റെ അത് പൊടിച്ചത്, അതൊക്കെ കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ ബൂസ്റ്റിൻ്റെ കുറച്ചും കൂടി എടുത്തിട്ട് നമുക്കിങ്ങനെ പൊടിയൊന്ന് തട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, താങ്ക് യു.